തിരുമുക്കുളം റോഡ് നിർമ്മാണോദ്ഘാടനം നടന്നു. കുടൂർ പഞ്ചായത്ത് 12 വാർഡ് തിരുമുക്കുളം ദുർഗാക്ഷേത്രം റോഡിന്റെ നിർമ്മാണോദ്ഘാടനം അഡ്വക്കേറ്റ് VR സുനിൽകുമാർ MLA നിർവഹിച്ചു. ചിറ്റിലപ്പിള്ളി ഒപ്റ്റിക്കൽസ്, ജെയിൻ ടവർ, സൗത്ത് ചാലക്കുടി, ഓപ്പോസിറ്റ് ലിറ്റിൽ ഫ്ലവർ സ്കൂൾ, താണ, ഇരിഞ്ഞാലക്കുട. ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ടും രീതിയിൽ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ ഈ ചെറിയ പഞ്ചായത്ത് തീർച്ചയായിട്ടും വലിയ വികസനം നടന്നിട്ടുള്ളൊരു പഞ്ചായത്താണ്. എല്ലാ മേഖലകളിലും റോഡുകളും മറ്റു സൗകര്യങ്ങളൊക്കെ ആയിട്ട്, പക്ഷേ ഈ സർക്കാർ വന്നതിന് ശേഷം തന്നെ നല്ലൊരു ഫണ്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു പഞ്ചായത്താണ് പുതൂർ പഞ്ചായത്ത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഞാനതൊന്നും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും കോടിക്കണക്കിന് രൂപ ഈ പഞ്ചായത്തിൽ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളുമായി ബന്ധം പഠിച്ചു തന്നെ തീർച്ചയായിട്ടും 80 ലക്ഷം രൂപ അനുവദിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ തന്നെ ഈ പഞ്ചായത്തിൽ തീർച്ചയായിട്ടും പോരായ്മകളൊക്കെ തന്നെ നികത്തിക്കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ റോഡും അനുവദിക്കപ്പെട്ടിട്ടുള്ളത് ഈ പഞ്ചായത്തിൽ. അത്യാവശ്യം കൂടുതൽ റോഡ് ഹാർബർ റോഡുകളായാലും ആസ്തി ഫണ്ടിൽ നിന്നുള്ള റോഡുകളൊക്കെ ആയിട്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിലൊന്നും യാതൊരുവിധ രാഷ്ട്രീയത്തിൻ്റെതായിട്ടുള്ള ചുവകളൊന്നും തന്നെ കൊണ്ടുവരാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കുന്നുമില്ല. അതായത് വികസനമാണ്, അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ആരും പ്രവർത്തിക്കേണ്ടതെന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കണം. കാരണം അത് ജനങ്ങളുടേതായിട്ടുള്ളതാണ് വികസനം എന്നുള്ള കാര്യത്തിൽ. അതുപോലെ റോഡ് പാശ്ചാത്യ സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നത് ഞാൻ ഈ റോഡ് വന്ന് കണ്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെയാണ്, കാരണം എന്താ വെച്ചാൽ അത്രയും കുഴിയായിട്ട് ഇതായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റോഡായിരുന്നു. അന്ന് തന്നെ തോട്ടപ്പള്ളി MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നും 17.5 ലക്ഷം രൂപ ചിലവിൽ 680 മീറ്റർ റോഡാണ് പണി പൂർത്തീകരിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് സിൽവി സേവ്യർ, വാർഡ് അംഗങ്ങളായ ബിജു തോട്ടപ്പള്ളി, നന്ദിത വിനോദ്, PF ജോൺസൺ, സനീഷ് ഓഡി തുടങ്ങിയവർ പങ്കെടുത്തു. ചിറ്റിലപ്പിള്ളി ഒപ്റ്റിക്കൽസ്, ജെയിൻ ടവർ, സൗത്ത് ചാലക്കുടി, ഓപ്പോസിറ്റ് ലിറ്റിൽ ഫ്ലവർ സ്കൂൾ, താണ, ഇരിഞ്ഞാലക്കുട.